ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി. എഞ്ചിൻ്റെ സൗണ്ട് വേരിയേഷൻ കാരണം നമ്മൾ കയറ്റി അഴിച്ചു നോക്കിയതാണ്. ക്ലച്ച് സൈഡിൽ നിന്ന് ഇറങ്ങുന്ന സൗണ്ട്, അപ്പോൾ നമ്മളത് കയറ്റി അഴിച്ചു നോക്കുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ സി വി ടി ക്ലച്ചിൻ്റെ ബാക്കിൽ വന്ന പുള്ളി പോലെ ഉറക്കിയണ ഭാഗം അത് ഫുള്ള് പോയി കിടക്കണ്ട. ഇതുണ്ടോ, ഇത് ഫുള്ള് മൊത്തത്തിൽ ഇളകി പറഞ്ഞ ആകെ നാശമായി. കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ അതുകൊണ്ടാണ് ആ ബെൽറ്റ് പിടിക്കാത്തൊരു കണ്ടീഷൻ വന്നിട്ടുള്ള പ്രശ്നം കാണിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഇവിടുന്ന് പൊട്ടിപ്പോന്നേക്കാണ് ഇടയ്ക്ക് പുറത്തേക്ക്. അപ്പോൾ നമുക്കിത് ഇത് ഫുൾ സെറ്റായിട്ട് മാറ്റി വരും. ഈ വീല് ഇതിൻ്റെ കവറ് ഉള്ളിൽ തന്നെ കോളർ പിന്ന് ഹോൾസെയിലെല്ലാം ആ ഫുൾ ഐറ്റം മാറ്റിയാലാണ് അത് സെറ്റാവുള്ളൂ. ഇതോ ഇങ്ങനെ ഒരു യൂണിറ്റ് ആണെങ്കിലും ഇതൊക്കെ വേറെ വേറെ പീസുകളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ ഓവലായി പോയി. ഇതുണ്ടോ, എല്ലാം തന്നെ വല്ലാത്തൊരു അവസ്ഥയിലപ്പോൾ നിൽക്കണേ. ഇതൊന്നും ഇങ്ങനെ ഷെയ്ക്കൊന്നും വരില്ല, കറക്റ്റായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യണ ഒരു ഐറ്റമാണ്. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനും മോശമാണ്. ബെൽറ്റിൻ്റെ സെൻറ്റർ പോർഷനൊക്കെ നോക്കി ഇവിടെ ഒക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതുകൂടി കൂട്ടത്തിൽ മാറ്റിക്കളയാനാണ് നല്ലത്. പിന്നെ ഈ ക്ലച്ച് അഴിക്കുമ്പോൾ ക്ലച്ചിൻ്റെ ദീ ഭാഗത്ത് ക്രാങ്കിൻ്റെ ഒലിസിയിൽ ചെറിയൊരു ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടേക്ക് കുറച്ച് ഓയിൽ കായി തുടങ്ങിയിട്ടുണ്ട്, അത് കയ്യോടെ തന്നെ മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ സീറ്റ് ലോക്കിൻ്റെ കേസ് ഇവിടെ നോക്കുമ്പോൾ കേബിളും ഈ ക്യാച്ചറാണ് കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് എത്ര ലീക്ക് കാണുന്നുണ്ട്, ആ ഗ്യാസ്കറ്റ് മാറ്റിയിട്ട് ഞാൻ പ്രോബ്ലം അവിടെ സോൾവ് ചെയ്തോളാം. അപ്പോൾ ഈ ക്ലച്ച് യൂണിറ്റ് ഇത്രയും കംപ്ലൈൻറ്റ് ഉള്ളപ്പോൾ തന്നെ ഐറ്റത്തിന് ഏകദേശം അത്യാവശ്യം ഒരുവിധം എമൗണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അതൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. കാരണം ഇതൊരു കാരണവശാലം കൊണ്ടുപോകാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ നിൽക്കണേ. ഇങ്ങനെ കൂടുതലായിട്ട് അടുക്കില്ല. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ബെൽറ്റ് കിടന്ന് ഓടിക്കളിക്കുക, അതാണ് പ്രശ്നം. മൊത്തം യൂണിറ്റ് പോയി. ഓക്കെ, അപ്പോൾ ഞാനൊരു എസ്റ്റിമേറ്റ് ഇടാം. നോക്കിയിട്ടപ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ.